friends, welcome back to my channel M4L Vlogz by Shay. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു പ്രഗ്നന്റ് ലേഡിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രഗ്നന്റ് ലേഡി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഹോസ്പിറ്റൽ ബാഗിൽ കരുതേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് കുറച്ച് കാര്യങ്ങളല്ല, എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറയാം. ഹോസ്പിറ്റൽ ബാഗിൽ ബോത്ത് മദറിനും ബേബിക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ലിസ്റ്റാക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോകണം. അധിക സ്ഥലങ്ങളിലും ബേബീസിന് നമ്മൾ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞാലാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അങ്ങനെ ചെയ്യാതെ ക്ലോത്ത്സ് വാങ്ങിച്ച് വാഷ് ചെയ്ത് നല്ലോണം ഉണക്കി അയൺ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതൊക്കെ സാനിറ്റൈസ് ചെയ്തിട്ട് വേണം ബേബീസിൻ്റെ ഒരു ബാഗ്, ബേബിയുടെ ഒരു ബാഗാക്കി വെക്കുക ഹോസ്പിറ്റൽ ബാഗ്. പിന്നെ മദറിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ബാഗ് വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യണം. സോ എന്തൊക്കെയാണ് വേണ്ടത് രണ്ടു പേർക്കും എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയാം. സോ അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. ടോപ്പിക്കിലേക്ക് കടക്കാം. ഐറ്റംസ് ഫോർ മദർ. ഫസ്റ്റ്, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നൊരു പില്ലോ കൊണ്ടുപോവുക. പിന്നെ ബെഡ്ഷീറ്റ് സെറ്റ് വിത്ത് പില്ലോ കവർ, ദെൻ ബ്ലാങ്കറ്റ്. പിന്നെ സാനിറ്റൈസർ നിർബന്ധമായിട്ടും കൊണ്ടുപോവുക. ടിഷ്യൂ ബോക്സ്, ഫേസ് മാസ്ക്, പിന്നെ ഗ്ലൗസ് കൊണ്ടുപോവാണെങ്കിൽ ഗ്ലൗസ് കൊണ്ടുപോവുക. നെക്സ്റ്റ് വണ്ണ്, നിങ്ങൾ ബാത്റൂം സ്ലിപ്പർ കൊണ്ടുപോവുക, ഫ്ലിപ്പ് ഫ്ലോപ്സ് ക്രോക്സ് പുറത്ത് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഔട്ട്സൈഡ് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഇടാനുള്ള സ്ട്രാപ്ലെസ് ആയിട്ടുള്ള ഈസി ടു വിയർ സാൻഡൽസ് വാങ്ങിക്കാം. ഡ്രസ്സിങ്ങിൽ വരുമ്പം ലൂസായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക. എലാസ്റ്റിക് ഒന്നും അധികം ടൈറ്റ് ഇല്ലാത്തത്, പൈജാമാസ്, നൈറ്റ് ഡ്രസ്സസ്. പിന്നെ നൈറ്റി വരുമ്പോൾ ഫ്രണ്ട് ബട്ടൺ വെച്ചിട്ടുള്ള നൈറ്റീസ് വാങ്ങിക്കുക. ലേബർ റൂമിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇടാൻ പാകത്തിലുള്ളത് ഒരു 2-3 നൈറ്റീസ് വാങ്ങിക്കുക. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇടുന്ന സൽവാറും ഫീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബട്ടൺസൊക്കെ ഫിറ്റ് ആയിട്ടുള്ള സൽവാർ വാങ്ങിക്കുക. നെക്സ്റ്റ് വൺ, ഇന്നേഴ്സിൽ വരുമ്പോൾ നേഴ്സിംഗ് ബ്രാ വാങ്ങിക്കുന്നവർക്ക് നല്ലതാണ്. നേഴ്സിംഗ് ഫീഡ് ചെയ്യുന്ന ടൈമിൽ, പിന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ലീക്കൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പാഡ്സ്, നേഴ്സിംഗ് പാഡ്സ് വാങ്ങിക്കാം. മെറ്റേണിറ്റി പാൻറ്റീസ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റിച്ചൊന്നും അധികം നമ്മൾക്ക് അൺകംഫർട്ടബിൾ ആവില്ല. പിന്നെ ലോങ് പാഡ്സ് വാങ്ങിക്കുക, ഒരുപാട് പാഡ് വാങ്ങിച്ച് വെക്കുക. ദെൻ നല്ലോണം അബ്സോർബ് ചെയ്യുന്ന ടൈപ്പ് പാഡ് വാങ്ങിക്കാം. പിന്നെ മെയിനായിട്ട് നിങ്ങൾ എപ്പോഴും വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ബോഡി ലോഷൻ, മോയ്സ്ചറൈസറോ, ലിപ് ബാം, മസാജ് ഓയിൽ, ഇങ്ങനത്തെ കാര്യങ്ങൾ. സോ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും യൂസ് ചെയ്യുന്ന, ലൈക്ക് അപ്ലൈ ചെയ്യുന്ന എന്തെങ്കിലും ടാൽക്കം പൗഡറോ കോമ്പാക്റ്റോ പൊട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് നോട്ട് ചെയ്തിട്ട് എഴുതി വെച്ചിട്ട് അത് മറക്കാതെ കൊണ്ടുപോവുക. പിന്നെ വരുമ്പോൾ ടോയ്ലറ്റ്സിൽ ടൂത്ത്ബ്രഷ്, ടൂത്ത്പേസ്റ്റ്, ഫേസ് വാഷ്, സോപ്പ്, പിന്നെ ബോഡി വാഷ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ബോഡി വാഷ്, ഷാംപൂ, കണ്ടീഷണർ, ദെൻ ബാത്റൂം ടവൽ, പിന്നെ തോർത്ത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തോർത്ത് കൊണ്ടുപോവുക. പിന്നെ മുടിയുടെ കാര്യത്തിലാണെങ്കിൽ കോംബ്, ഹെയർ ബ്രഷ് കൊണ്ടുപോവുക, ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്സ്, ഹെയർ ടൈസ്, ഒരു 5-6 ഹെയർ ടൈസ് കൊണ്ടുപോവുക, ഹെയർ ഓയിൽ. ദെൻ നെക്സ്റ്റ്, നിങ്ങളുടെ ഫോൺ, ഇലക്ട്രോണിക് സാധനങ്ങൾ ലൈക്ക് ഫോൺ, ഹെഡ്സെറ്റ്, അതിൻ്റെ ചാർജർ ആണെങ്കിൽ ചാർജർ, പവർ ബാങ്ക്, ഇതൊക്കെ കൊണ്ടുപോവുക. നിങ്ങൾ ടാബോ ലാപ്ടോപ്പോ കൊണ്ടുപോകുകയാണെങ്കിലും അതിൻ്റെ ചാർജറൊക്കെ എടുക്കുക. പിന്നെ നിങ്ങൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് അതിൽ മ്യൂസിക്കോ മൂവീസോ നിങ്ങൾക്ക് ഫേവററ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ബുക്സ് വായിക്കുന്നവരാണെങ്കിൽ ബുക്സ് കൊണ്ടുപോവുക. ദെൻ സ്നാക്സ്, നിങ്ങൾ വീട്ടിൽ നിന്ന് കിട്ടുന്നതിൽ വീട്ടിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഫേവററ്റ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ, കഴിക്കാൻ ചീത്തയായി പോവാതെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്നാക്സ് ആണെങ്കിൽ സ്നാക്സ് കൊണ്ടുപോവുക. എന്തെങ്കിലും ഡ്രിങ്ക്സ് ഉണ്ടാക്കി കൊണ്ടുപോകുകയാണെങ്കിൽ അതും കൊണ്ടുപോവാം. നെക്സ്റ്റ് വണ്ണ്, ബേബീസിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ്, ബോഡി സ്യൂട്ട്സ്, ഡ്രസ്സ് എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്നുള്ള, കോട്ടൺ ഡ്രസ്സസ് വാങ്ങിക്കുക ക്ലൈമറ്റിനനുസരിച്ച്. പിന്നെ നൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ ഒനീസീസ് ഇട്ട് കൊടുക്കുക. പുറത്ത് വീട്ടിലേക്ക് പോകുമ്പോൾ ഹാറ്റ്, സോക്സ്, മിറ്റൻസ് ഇതൊക്കെ വെച്ചിട്ട് നല്ലോണം കവർ ചെയ്യുക. പിന്നെ സെപ്പറേറ്റ് ഡ്രസ്സ് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ വാങ്ങിച്ചു വെക്കുക. എല്ലാ ഡ്രസ്സും ഈസി ടു വിയർ ആയിരിക്കണം, എന്നാൽ മക്കൾക്ക് ആ ഒരു കംഫേർട്ട് കുറവുണ്ടാവില്ല. പിന്നെ ബ്ലാങ്കറ്റ്സ് കരുതുക. ഡയപ്പർ, ക്ലോത്ത് ഡയപ്പർ ആണെങ്കിൽ നല്ലതാണ്. നോർമൽ ഡയപ്പർ ആണെങ്കിൽ പാൻസ് അല്ലാത്ത ഡയപ്പർ വാങ്ങിക്കുക. മാമി പോക്കോ പാൻസ് ഓർ പാമ്പേഴ്സ് ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുക, ജസ്റ്റ് സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പ്. പിന്നെ വൈപ്സ്, അൺസെൻറ്റഡ് ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള വൈപ്സ് കൊണ്ടുപോവുക. ദെൻ ബേപ്പ് ക്ലോത്ത്സ്, കുട്ടികൾ ബേപ്പ് ചെയ്യും, ബേപ്പ് ചെയ്യുമ്പോൾ കുറച്ച് പാല് പുറത്തേക്ക് വരും. സോ അതുകൊണ്ട് നമ്മൾ ബേപ്പ്
ക്ലോത്ത്സ് കൊണ്ടുപോവുക. കുട്ടികളെ റാപ്പ് ചെയ്ത് വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നല്ലോണം റാപ്പ് ചെയ്ത് കൊണ്ടുപോവുക. അല്ലാതെയും റാപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഡോക്ടർ പറയുക എന്താണെന്ന് വെച്ചാൽ ചൂട് കൊണ്ട് കുട്ടികളുടെ വളർച്ച നന്നായിട്ട് വരുന്നതാണ്. സോ റാപ്പർ യൂസ് ചെയ്ത് കുറച്ച് ഒരു 28 days ഒക്കെ കറക്റ്റ് റാപ്പ് ചെയ്ത് വെക്കുക. ദെൻ പാമ്പേഴ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ക്യുക്ക് ഡ്രൈ മാട്രസ് ഷീറ്റ് കൊണ്ടുപോവുക ഡയപ്പർ ചേഞ്ചിനൊക്കെ. മക്കളെ ജസ്റ്റ് കുളിപ്പിക്കുകയോ നനച്ച് തുടക്കുകയോ ചെയ്യുകയാണെങ്കിൽ തോർത്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ കുട്ടികളുടെ ബേബി ടവൽ ഉണ്ടാവും അത് വാങ്ങിക്കുക സോഫ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ കുട്ടികളുടെ പ്രോഡക്ട്സ് ഉണ്ട്, സോപ്പ്, ബോഡി ലോഷൻ, ബേബി പൗഡറൊക്കെ. ജസ്റ്റ് പൗഡറൊക്കെ ഞാൻ ലൈക്ക് ആ ഒരു പ്രായത്തിൽ ബേബി പൗഡറൊന്നും വൈപ്സൊന്നും അങ്ങനെ ചില ഡോക്ടേഴ്സ് പറയും യൂസ് ചെയ്യേണ്ടതെന്ന്. സോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ബേബി പ്രോഡക്ട്സ് വാങ്ങിച്ച് വെക്കുക. നെക്സ്റ്റ് കോമൺ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ട ഐറ്റംസാണ്, ഒന്ന് നോട്ട് പാഡും പെന്നും എടുത്ത് കൈ ഒരു ഫയലിലാക്കി വെക്കുക. ആ ഫയലിൽ എന്തായാലും ആവശ്യം വരും, ഹോസ്പിറ്റൽ ഫോംസും ഇൻഷുറൻസും ഹോസ്പിറ്റൽ ഡോക്യുമെൻസും ഒക്കെ വരും ഡിസ്ചാർജിൻ്റെ ഒക്കെ. സോ ഒരു ഫയൽ കരുതുക. പിന്നെ ഓൾഡ് ന്യൂസ് പേപ്പേഴ്സും പ്ലാസ്റ്റിക് ബാഗ്സും കരുതുക. മുഷിഞ്ഞ ഡ്രസ്സായിട്ടാണെങ്കിലും പിന്നെ ഭക്ഷണം കഴിച്ച് കളയാനോ അങ്ങനെയൊക്കെ ന്യൂസ് പേപ്പേഴ്സും പ്ലാസ്റ്റിക് ബാഗൊക്കെ അത്യാവശ്യമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ കരുതേണ്ടത് വാട്ടർ ബോട്ടിൽസ്, വാട്ടർ ബോട്ടിൽസ് ഒരു രണ്ടെണ്ണം കരുതുക. ഫ്ലാസ്ക്, ഗ്ലാസസ്, പ്ലേറ്റ്, സ്പൂൺ, പിന്നെ കഞ്ഞിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു പാത്രം ഉണ്ടാവും, ആ പാത്രം കരുതുക. പിന്നെ സ്നാക്സ് വെക്കാനും ബാക്കിയുള്ള ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാനൊക്കെ സ്നാക്സ് ബോക്സോ ടിഫിൻ ബോക്സൊക്കെ കരുതുക. ദെൻ ഡിഷ് വാഷിംഗ് പൗഡർ, പിന്നെ ഡ്രസ്സൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഡിറ്റർജൻറ്റും കൊണ്ടുപോവുക. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ഇത് കോമൺ ഐറ്റം എന്നല്ല, പക്ഷേങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനുമായിട്ട് വേണ്ട ഇതാണ് മെഡിക്കൽ ബോക്സ്, മെഡിസിൻ ബോക്സിൽ നമ്മൾ അമ്മയുടെ മെഡിസിൻസ് ഉണ്ടാവും, വൈറ്റമിൻ ടാബ്ലറ്റ്സും അങ്ങനെ കുറേ മെഡിസിൻസ് കുഞ്ഞിനും ഉണ്ടാവും, സിങ്കിൻ്റെയോ അയേണിൻ്റെയോ വൈറ്റമിൻ ഡീൻ്റെയോ ഒക്കെ. സോ അതിനൊക്കെ സെപ്പറേറ്റ് രണ്ട് മെഡിക്കൽ ബോക്സ് വാങ്ങിച്ച് വെക്കുക. ഇതൊക്കെയാണ് ഒരു അമ്മയ്ക്കും കുഞ്ഞിനുമായിട്ട് ഹോസ്പിറ്റൽ ബാഗിൽ കരുതേണ്ടതായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങളൊരു ലിസ്റ്റാക്കിയിട്ട് പേപ്പറിൽ എഴുതി വെച്ചിട്ട് എടുത്ത് വെക്കും തോറും ടിക്ക് ചെയ്ത് പോയാൽ മതി. സോ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും തൊട്ടടുത്തുള്ളൊരു ബെൽ ഐക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. സോ ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ.